അപ്പോൾ കാശ് അതാർത്ഥം നമ്മളെ നമ്മളെ സീറ്റ് ബെൽറ്റ് ഇല്ലേ, സീറ്റ് ബെൽറ്റിൻ്റെ സാധനം കൂടി അയച്ചെടുക്കാൻ പോയെന്ന് പറഞ്ഞു. അതവിടെ വെച്ച് എനിക്ക് ഒരു ബുദ്ധിമുട്ടാക്കണ്ട, കാരണം ഇനി ആം ബ്രേക്ക് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ എന്തായാലും ക്യാബിളൊക്കെ മാറ്റണം. അപ്പം പിന്നെ അതും കൂടി ശരിയാക്കാമെന്ന് വിചാരിച്ച് ഇതെല്ലാം അയച്ചു മാറ്റിക്കാൻ നമുക്ക് വൃത്തിയായിട്ട് പണിയെടുക്കാം. സീറ്റ് ബെൽറ്റിൻ്റെ ആ ലോക്ക് അയച്ചെടുത്തിട്ടുണ്ട്, ഇനി നമുക്ക് ആം ബ്രേക്ക് അയച്ചെടുക്കണോ? ആം ബ്രേക്ക് ഉണ്ടല്ലോ, ഇതൊന്നുമില്ല. അപ്പോൾ ഇത് മൊത്തമായിട്ട് അയക്കണം. ആദ്യം മൂന്ന് സ്ക്രൂ അയച്ച് കഴിഞ്ഞിട്ട് ഈ ക്യാബിളൊക്കെ മൂരയെന്ന്, കാരണം ഇതിൻ്റെ ബാക്കിൽ ആം ബ്രേക്കും കറക്റ്റ് അല്ല, ബാക്ക് ബ്രേക്കും സെറ്റ് ചെയ്യാണ്ട്. അപ്പോൾ എല്ലാം കൂടി നമുക്ക് ഒന്നിച്ച് അയച്ചെടുത്ത് മാറ്റി സെറ്റ് ചെയ്ത് ഫുള്ളായിട്ട് റീസ്റ്റോർ ചെയ്തിട്ടാണ് വിചാരിച്ചു. നമ്മൾ ആം ബ്രേക്ക് ഊരിയെടുത്ത് ഇതിൻ്റെ കപ്ലർ ഊരി കളഞ്ഞിട്ടുണ്ട്, ആം ബ്രേക്കിൻ്റെ സൈനിൻ്റെ കപ്ലർ. അത് നമുക്ക് സാധാ ഊരുന്ന പോലെ ഊരിയെടുക്കാം. പിന്നെ അതിന് ശേഷം നമുക്ക് ഇത് എടുത്തു കഴിഞ്ഞാൽ ഇനി പിന്നു ഊരണം. പിന്നു ഊരി ബോൾ റബ്ബർ ഈ പുള്ളിയല്ലേ, പുള്ളി ഊരിക്കഴിഞ്ഞാലേ നമുക്ക് ഈ ക്യാബിൾ പുറത്തേക്ക് എടുക്കാൻ കഴിയും. എന്നാൽ മാത്രമേ നമുക്ക് ഈ ക്യാബിൾ മാറ്റാനും പറ്റൂ. അപ്പോൾ ക്യാബിളിൻ്റെ എലാസ്റ്റിസിറ്റി പോയതാണെന്ന് തോന്നുന്നത്. നമുക്ക് ഇതും ഊരിയെടുക്കണം. അത് ഊരാൻ വേണ്ടിയിട്ട് ഒരു നോസ് പ്ലയർ എടുത്തിട്ട് ആ ക്ലിപ്പ് അങ്ങ് ഊരണം. അപ്പോൾ ഗായ്സ് ഇത് നമ്മളെ ആംബ്രേക്ക് കാര്യങ്ങളൊക്കെ അയച്ച് കഴിഞ്ഞ് മൊത്തമായിട്ട് ഇപ്പോൾ ഇവിടെ ഫുൾ ഫ്രീ ആയി. ഇത് ആംബ്രേക്കൊക്കെ അയച്ചെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ തുരുമ്പ് കാണുന്ന ഭാഗത്ത്, ഈ തുരുമ്പൊക്കെ അല്ലേ ചെറിയ ചെറിയ തുരുമ്പുകൾ, ഈ കാണുന്ന ഭാഗത്ത് നമ്മൾ എംബൈൻ്റെ പേപ്പർ, എംബൈൻ്റെ ഗ്രിഡ് പേപ്പർ ഇട്ട് ഉരച്ച് നോക്കണം ഇത് ഹോളാണോ അല്ലെങ്കിൽ തുരുമ്പ് മാത്രമാണോ എന്ന്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയിൽ ഏകദേശം സൈഡൊക്കെ ഉരച്ച് വൃത്തിയാക്കുക. ബാക്കി കോർണർ ഭാഗത്തൊക്കെ നമ്മൾ ഡ്രില്ല് മെഷീൻ വെച്ചിട്ട് നമ്മൾ ഈ ഇരുമ്പിൻ്റെ കമ്പിയില്ലേ, എൻ്റെ പേരെന്താ അറിയില്ല, ആ സാധനം വെച്ചിട്ട് നമ്മൾ ഈ സൈഡ് ഈ കോർണറൊക്കെ ഇതൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യാൻ പോകുന്നത്. കാരണം ഇവിടെ നമുക്ക് പേപ്പർ ഇട്ട് ഉരക്കാൻ കഴിയില്ല. പേപ്പർ ഇട്ട് ഉരക്കാം, ഉറക്കാൻ പറ്റുന്നില്ല, നമുക്ക് സമയലാഭം നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അതിന് പാച്ച് വർക്കിന് കൊണ്ടുപോയാൽ ഈ ഇതാ ഇവിടെ കണ്ട് നാലഞ്ച് ഹോള് കാണുന്നുണ്ട്, ബാക്കി വരിങ്ങനെ പാച്ചൊന്നും ഇല്ല വണ്ടിക്ക്. പിന്നെ അവിടെ രണ്ട് ഹോൾ അവിടെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ഹോളുള്ളൂ, വേറെ മെയിനായിട്ട് പാച്ചൊന്നും ഈ വണ്ടിക്ക് ഇല്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഉരക്കാൻ തുടങ്ങാം. അപ്പോൾ കാഴ്ച നമ്മളതിന് ഈ കാര്യത്തിലേക്ക് അടക്കാം. ഇതിനാണ് ഞാൻ പറഞ്ഞത്, കണ്ടാ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവും, കുറച്ച് അടുത്ത് വെച്ച് കണ്ടാൽ മനസ്സിലാവും. കണ്ടാ തുരുമ്പ് നോക്കാൻ വേണ്ടി പോയപ്പോഴേ ഹോള് കണ്ട്, ഇതാണ് ഈ തുരുമ്പിൻ്റെ പ്രത്യേകത. അപ്പോൾ ഗായ്സ് നമ്മളിതാ മൊത്തം ഒരു ഏകദേശം ഉള്ളൊക്കെ ക്ലീനാക്കി വന്നപ്പോൾ മനസ്സിലായി പാച്ച് വർക്ക് എന്ന് പറഞ്ഞാൽ ചില്ലറപ്പണിയല്ല. ഞാൻ വെറുതെ ഒന്ന് ഇവിടെ മുട്ടിമുട്ടി നോക്കിയിരുന്നു, കണ്ടപ്പോൾ ഇത്രയും ഉണ്ടായില്ലോ. പക്ഷെ ഇപ്പോൾ ഇതാ ഒരു വിരൽ പോകേണ്ട ഹോളുണ്ട് ഇവിടെ ഈ ഏരിയ മൊത്തം. അപ്പോൾ ഇതൊക്കെ ഫുള്ളായിട്ട് തന്നെ പാച്ച് ചെയ്യണം. അപ്പോൾ ഞാൻ ഇത് ഇതെങ്ങനെ അയക്കുന്നത് കാണും, ഇതൊരു റബ്ബർ ഷീറ്റാണ്, ഈ സാധനം തന്നെ റബ്ബർ ഷീറ്റാണ്, ഇതെങ്ങനെ ഊരേണ്ടത്, ഇതൊക്കെ ഞാൻ ഇപ്പോൾ ഇവിടെ ഫുൾ പൊളിച്ച് കളഞ്ഞാണ്. ഇതെങ്ങനെ പൊളിക്കേണ്ടത് തന്നെ സിമ്പിൾ പണിയാണ്, വലിയ പണിയൊന്നുമില്ല. ഒരു സ്കൂഡേവർ എടുക്കുക, ടിങ് ഇതാ പൊളിഞ്ഞ് വരുന്നുണ്ടോ, ഈ സൈഡിൽ നിന്നാണ് കാണിച്ചുതരാം. ആ ഫിറ്റ് ചെയ്ത് നമുക്ക് അറിയില്ല, ഇതിൻ്റെ ഓണർക്ക് ഇത് വേണമെങ്കിൽ നമ്മൾ ഈ സാധനം വാങ്ങിയിട്ട് ഫിറ്റാക്കി കൊടുക്കും, വേണ്ടെങ്കിൽ നമ്മൾ ഫിറ്റാക്കൂല. അങ്ങനെ അതിനെ കുറിച്ച് അന്നേരം ഡീറ്റെയിൽ ആയി പറയാം. യെസ് മൂപ്പറോട് ചോദിക്കും, ഈ സാധനം വാങ്ങാൻ കിട്ടും? ഇത് മീറ്ററിന് ഒരു 160 rupees എന്നാ പറ്റുമെന്ന് എന്നോട് ഒരാൾ പറഞ്ഞത്. ഞാൻ കണ്ണൂർ പോയി വാങ്ങി നോക്കണം ഇതിൻ്റെ ശരിക്കുള്ള റേറ്റ് എത്രയെന്ന്. ഇപ്പോൾ അതാ ഒന്നും കൂടി ഞാൻ ലൈവായിട്ട് കാണിച്ചത് എങ്ങനെയെന്ന് സംഭവം കണ്ടോ. ഇപ്പോൾ ഇവിടെ കാണുമ്പോൾ ഒന്നുമില്ല, ഞാൻ അതാ ഇവിടെ നിന്ന് മുട്ടി നോക്കാം. ഇവിടെ റബ്ബർ ഷീറ്റ് മുകളിലെ റബ്ബർ ഷീറ്റ് ഒന്ന് മാറ്റിയാന്നേ. ഓക്കെ ഹോള് ഹോള് വലിയ ഹോളാണ് സംഭവം, ഹോളാണ് ഇവിടെ കണ്ടോ. ഈ ഏരിയ അങ്ങനെ തന്നെയാണ്, ഇനി അപ്പുറത്തെ സീറ്റിൻ്റെ അടിഭാഗം എങ്ങനെയാണെന്ന് അറിയില്ല നമുക്ക്. ഗായ്സ് ഇത് നമ്മളെ സൈഡൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്, സൈഡൊക്കെ പൊളിച്ച് നമ്മൾ നോക്കി എവിടെയൊക്കെ പാച്ച് ഉള്ളതെന്ന്. അപ്പോൾ ഏകദേശം ഈ ഏരിയയിൽ കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇവിടെ രണ്ട് മൂന്ന് ഹോളൊക്കെ കാണുന്നുണ്ട്. ഇതിങ്ങനെ പൊളിച്ചെടുത്താൽ മാത്രം നമുക്ക് കാണാൻ പറ്റും ഹോൾ എവിടെയെന്ന്. അപ്പോൾ നമ്മിതാ സാധനം തൽക്കാലം പുറത്ത് കളയാം. ഇത് നമ്മൾ വൃത്തിയാക്കി എടുക്കണം, ഇത് ഫുള്ളായിട്ട് വൃത്തിയാക്കിതാ. ഇവിടെയൊക്കെ നമുക്ക് പാച്ച് നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്, ഫുള്ളൊരു പാച്ച് തന്നെ ഉണ്ട്, ഫുള്ള് വലുത് തന്നെ. അങ്ങനെ നാല് മൂന്ന് സ്ഥലത്ത് നമുക്ക് എക്സ്ട്രാ വന്നിട്ടുണ്ട്, അതൊക്കെ ഇനി ചെയ്ത് തീർക്കണം. പിന്നെ ഇത് വൃത്തിയാക്കിയതിന് ശേഷം കാറ്റടിക്കണം, അതാണ് നമുക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ പാച്ച്. കണ്ട ഒന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ അയച്ച് നമുക്ക് ഇതാ ഇത്രയും വലിയ ഹോളും. ഈ ഏരിയ കുറവാണ്, ഇവിടെ രണ്ട് ചെറിയ ഹോളും, ഇവിടെ ഒരു ഫുള്ള് വലിയ ഹോളഞ്ഞാണ്. ഇതിപ്പോൾ ഫുള്ള് വെൽഡ് ചെയ്ത് ലെവലാക്കണം. ഇനിയിപ്പോൾ നമുക്കിത് മൊത്തം വൃത്തിയാക്കി എടുക്കണം, കാറ്റടിക്കണം, നേരെ പാച്ച് വർക്ക് എടുത്ത് പോകണം, ഹോള് മൊത്തം പാച്ച് ചെയ്തിട്ട് കൊണ്ടുവരണം, നാളെ പെയിൻ്റ് അടിക്കണം. ഇതാണ് നമ്മളെ ലക്ഷ്യം. അപ്പം ഇനി നമുക്കിത് വൃത്തിയാക്കി തീർക്കാം. അപ്പം നമ്മൾ മൊത്തം ക്ലീനാക്കിയതിന് ശേഷം കാറ്റടിച്ച് വൃത്തിയാക്കാൻ പോയത്. നമ്മൾ കാറ്റടിക്കുന്നത് നമ്മളെ മെഷീൻ തന്നെ, ഇന്ന് ഇതന്നെ നമ്മളെ സാധനം, വാക്വം ക്ലീനർ ഇല്ല. അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കുന്ന മെഷീൻ തന്നെ ഉപയോഗിച്ച് കാറ്റടിക്കുന്നത്.
അതെന്ന് വെച്ചാൽ മൊത്തം ഇവിടുത്തെ പൊടിയൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടാണ് കാറ്റടിച്ച് വൃത്തിയാക്കുന്നത്. ഓക്കെ അപ്പൊ കാഴ്ചടാ, നമ്മളതിനെ സീറ്റൊക്കെ ഫിറ്റ് ചെയ്തു ഒറ്റൊന്ന്. സിറാജിന് ലക്ഷറി സീറ്റാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പറപ്പുറ. അപ്പൊ നമ്മള് നേരെ അതിന് പാച്ച് വർക്ക് ചെയ്യാൻ പോയത്. ഞാൻ തന്നെ മറന്നുപോയി. സ്പോട്ടില് സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചാല് മഴയാണ്, ഉണങ്ങിയിട്ടുണ്ടാവൂല, അതുകൊണ്ട് തന്നെയാണ് വെച്ചത്. വണ്ടി മാറി എന്ന് പറയണ്ട, നമ്മള് പോളിഷ് ചെയ്തതിൽ ആരെല്ലോ പറയുന്നുണ്ട് വൈപ്പർ മാറി, വണ്ടി മാറി, സംഭവം അതൊന്നല്ല. ഗായ്സ്, നമ്മളിതാ നേരെ നമ്മളെ പാച്ച് വർക്കർ വീട്ടിലേക്ക് പോവുകയാണ്. സംഭവം ഒരു ചെറിയ റോഡിലേക്ക് കൂടിയാണ് സംഭവം പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി പൊളിയാണ്, വേറെ ലെവലാണ്. ബ്രേക്കില്ല, ബെല്ലില്ല, സീറ്റ് ബെൽറ്റ് ഇല്ല, ഒന്നുമില്ല. ബെല്ലും ബ്രേക്കും ഇല്ല എന്ന് പറയുന്ന അവസ്ഥയില്ല, അതാണ് സംഭവം. ചെറിയ റോഡായതുകൊണ്ട് ഇങ്ങനെ പോകുന്നു, അത്രേ ഉള്ളൂ. ഒറ്റ വിശ്വാസം, ഇതിലൊരു വണ്ടിയും വരൂല എന്നുള്ള 100% വിശ്വാസമുണ്ട്. പിന്നെ ഷോക്ക് പൊളിയാൻ തോന്നുന്നു. ബാക്കിലെ ടയർ മുട്ടി മുട്ടി അവിടെ നമുക്ക് പകുതി തീരുന്ന തോന്നുന്നു. അങ്ങനെ ആയിട്ടുള്ളത് എല്ലാം നമുക്ക് അയച്ചു പണിയണം. ആയിട്ടില്ല, ഓരോന്നായിട്ട് വരാം അല്ലേ? യെസ്, അത് ഓരോന്നായിട്ട് വരും, പഠിക്കണ്ട. ഇനി നമുക്ക് മെയിൻ ആയിട്ട് ഈ പരിപാടി ഒന്ന് തീർക്കട്ടെ. എങ്ങനെയാണ് പാച്ച് വർക്ക് ചെയ്യുന്ന നോക്കി നമുക്ക് നേരെ അതിലേക്ക് കിടക്കാം. അപ്പം അയാളുടെ പണിപ്പുരയിലേക്ക് നമുക്ക് പോവാം. നമ്മുടെ പണിപ്പുരയിലേക്കല്ല. ഗായ്സ്, ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ടല്ലേ. ചെറുങ്ങനെ ഇതെല്ലാം പണി ഒന്നുമില്ല, നമ്മളെ ചെറിയ ശ്രദ്ധ അത്രേ പറയാൻ കഴിയൂ. കാരണം ഒരു മണിക്കൊന്നും ഒരു വർക്ക്ഷോപ്പിലേക്ക് കയറി ചെല്ലരുത്. കാരണം സമയമാണ്, വേറെ ചോറ് കഴിച്ചോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി പണിയിലേക്ക് നീങ്ങാല്ലേ. അപ്പൊ അതുവരെ നമ്മളിതാ ഈ പറപ്പുറത്ത് അല്ല മതിലിന്റെ പുറത്ത് കാണിച്ചു. അവിടെ നമ്മളെ വണ്ടി കിടപ്പുണ്ട് കണ്ടല്ലോ, നമ്മൾ ഇവിടെയും കിടപ്പുണ്ട്. അപ്പോൾ ഗായ്സ്, ഇത് നമ്മളെ മനോഹരേട്ടം ഗ്യാസ് വെൽഡിങ് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡ് ഓൾറെഡി ചെയ്ത്, ഞാൻ ഇപ്പോഴാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പാച്ച് വർക്ക് എന്ന് പറഞ്ഞൊരു കലയാണ് സത്യം പറഞ്ഞാൽ. ആദ്യം നമ്മളെ മനോഹരേട്ടം നല്ല വൃത്തിക്ക് അങ്ങ് ചെയ്യുന്നുമുണ്ട്. സംഭവം എല്ലാവരും വിചാരിക്കും എന്തിനാണ് നമ്മുടെ കൊണ്ടുവന്നത്, ഗ്യാസ് വെൽഡിങ് ഇല്ലാത്തതുകൊണ്ട്. അല്ലെങ്കിൽ നമ്മൾ നോക്കിയിട്ട് തന്നെ നമ്മൾ തന്നെ കാണിച്ചു തരുന്നത് അങ്ങനെ ചെയ്യാം. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എല്ലാ എക്യുപ്മെന്റ്സ് ഉണ്ട്. ഗ്യാസ് ഒക്കെ വീട്ടിലാർക്കും കൊണ്ടേക്കില്ല, അതുകൊണ്ട് മാത്രം ആവശ്യങ്ങൾക്ക് എന്തിനാണ് ഗ്യാസ് വെൽഡിങ് ഒക്കെ വീട്ടില്. അല്ലെങ്കിൽ ഒരു കൈ നമ്മൾ നോക്കി തന്നെ ഇലക്ട്രിക് വെൽഡിങ് ആണെന്ന് ഒരു കൈ ട്രൈ ചെയ്യായിരുന്നു. മാനേരായിട്ട് പിന്നെ സെറ്റായിട്ട് അങ്ങ് ചെയ്യുന്നുണ്ട്, അവിടെ സീനില്ല. പിന്നെ വല്ല പൈസ കുഴപ്പമില്ല. ആ, അത്യാവശ്യം റേറ്റേ പറഞ്ഞിട്ടുള്ളൂ. അതിന് മുമ്പേ ഒരു കൊട്ടേഷൻ പറഞ്ഞു, പക്ഷേ അതിൽ കൂടുതൽ രണ്ടാമത് പറഞ്ഞു. കാരണം തൊട്ട് നോക്കിയപ്പോൾ പാച്ച് കൂടി വരുന്നത്, മുട്ടിയെടുത്ത് മുട്ടി നോക്കുമ്പോൾ ഈ പാച്ചിൻ്റെ എന്താ പറയുക, ആയത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇതിൻ്റെ ഇത് കാണുമെന്ന് പറയുന്നില്ല. അതുപോലത്തെ പരിപാടിയാണ് ഇത്, തൊടുമ്പോൾ തൊടുമ്പോൾ കൂടി വരുന്നത്. അങ്ങനെ ഇപ്പോൾ നോക്കി നോക്കി വരുന്നത് നമ്മൾ ഫുള്ളായിട്ട് ഇപ്പോൾ വരെ ഏകദേശം കുറച്ചായിട്ടുണ്ട്. മറ്റേ മുമ്പിന് മാത്രമേ ഉള്ളൂ, ബാക്ക് സൈഡൊക്കെ കുറവാന്നാണ് പറഞ്ഞത്. ബാക്ക് സൈഡൊക്കെ കണ്ട രണ്ട് ഓളേ ഉള്ളൂ, മുമ്പിലാന്ന് കുറച്ച് കൂടിയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഈ എൽ ഷേപ്പ് പ്ലേറ്റ് ആണോ ഇവിടെ വെച്ച് ലെവലാക്കുന്നത്. അത് ലാസ്റ്റ് ആകുമ്പോൾ ആ ബോഡിക്ക് അബ്രൗണ്ട് കറക്റ്റ് ആയിട്ട് തന്നെ വളഞ്ഞിട്ട് വരും. വീലാർച്ചിൻ്റെ കൂടെ അതാണ് ഒരു വെൽഡറ കഴിവ്, ഒരു എന്താ പാച്ച് വർക്ക് ഒരു കഴിവാന്ന് പറഞ്ഞത്. ഇറ്റ് ഈസ് ആർട്ട്, ഒരു ആർട്ടാണത് സത്യം പറഞ്ഞാൽ. ഇത് ചൂടാക്കിയിട്ടാണ് ഫുള്ള് കരുവാടി, ഈ കമ്പി ചൂടാക്കിയിട്ടാണ് വളച്ചെടുക്കരുത്. ഇപ്പം നമ്മൾ വിചാരിക്കും ഇങ്ങനെ ചൂടാക്കി വെച്ച് അതിന് ശേഷം അതിന് രണ്ടടി കൊടുക്കുമ്പോൾ അത് അങ്ങോട്ടേക്ക് വളയും, പിന്നെ ചൂടാക്കിയതാ അപ്പോൾ അടിക്കുന്നുണ്ടല്ലേ, ആ അടി കൊടുക്കുമ്പോൾ അത് വളഞ്ഞ് വളഞ്ഞ് ആ ബോഡിക്ക് അങ്ങനെ സമമായിട്ട് പോയി. അതാണ് ഈ പാച്ച് വർക്കിൻ്റെ മെയിൻ ട്രിക്ക്, എന്താ പറയുക, ബോഡിൻ്റെ ഷേപ്പാക്കി എടുക്കുക. മുട്ടിച്ചിട്ടേ ചെയ്യും ഫുള്ളായിട്ട് പാച്ച് വർക്ക് ചെയ്യുമ്പോൾ. മേല് താർപ്പായില്ലാണോ തോന്നല്ലേ, ഭയങ്കര നീല കളർ, നീല കളർ. പിന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും സൈഡൊക്കെ എങ്ങനെ ഇപ്പൊ ലെവലാവല്ലോ. കണ്ടോ, ഒരു അടിക്കാന്ന് ഇപ്പൊ ഉള്ളിലേക്ക് പോകും, ഒറ്റടി ഒരടിയിലാണ് സാധനം ഉള്ളിലേക്ക് പോകുന്നേ. കറക്റ്റ് കണ്ടോ, കണ്ടോ, അത്രേ ഉള്ളു. ആ ഷേപ്പായി, ആ ചൂട് ചൂടാക്കിട്ട് ആ ഷേപ്പാക്കി എടുക്കുമ്പോ ആ വളഞ്ഞ അവിടെ ഫിക്സ് ആയി സാധനം. വല്ല കാര്യമൊന്നുമില്ല, എന്തായാലും ചൂടായിരുന്ന എന്തിനാണ് ഏതിന്റെ രൂപത്തിലേക്ക് മാറിപ്പോ മാറ്റിയെടുക്കാന്. നമ്മൾ ഇരുമ്പിന്റെ സാധനങ്ങളിലൊക്കെ ലിക്വിഡ് ആക്കിയിട്ട് മാറ്റിയെടുക്കുന്നത് അടിച്ച് ലെവലാക്കാം, എടുക്കുക, ഗ്യാസ് വെൽഡ് ചെയ്യുക, അതന്നെ പണി. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും എന്തിനാ നമ്മൾ ഈ പാച്ച് വർക്ക് മൊത്തമായിട്ട് കാണിക്കുന്നത്. കാണിക്കുന്നത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, സ്വാഭാവികമായിട്ട് വീട്ടിലായത് ഉണ്ടാവില്ല ഗ്യാസ് വെൽഡിങ്ങിന്റെ സെറ്റപ്പ് ഉള്ളവർക്കേ കാണില്ല. അപ്പൊ എന്തിനാ ഇത് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ വണ്ടിയിൽ എന്താ ചെയ്യുന്ന അറിയണ്ടേ. പിന്നെ നമ്മളിപ്പോൾ ഒരു വണ്ടി വർക്ക്ഷോപ്പിൽ പെയിന്റ് അടിക്കാൻ കൊടുത്താലും അല്ലെങ്കിൽ എന്ത് ചെയ്താലും ഈ പാച്ച് വർക്കൊന്നും നമ്മൾ എന്തായാലും കാണാൻ പോകുന്നില്ല. ഓരോ ദിവസം ചിലപ്പോൾ ഇന്ന് വണ്ടി കൊണ്ടിട്ട് മൂന്നാമത്തെ ദിവസം നാലാമത്തെ ദിവസമായിരിക്കും നമ്മൾ ഒന്ന് പോയി നോക്കൽ. ആ നോക്കുമ്പോൾ പാച്ച് വർക്കെല്ലാം കഴിഞ്ഞ് ഒരു പുട്ടി വർക്ക് തുടങ്ങിയിട്ടുണ്ടാവും ആ ടൈം നമുക്ക്. അപ്പോൾ ഈ പാച്ച് വർക്കൊക്കെ എന്താ ചെയ്യുക, നിങ്ങൾക്ക് കാണുന്നൊക്കെ ഒരു ആകാംക്ഷ എന്താ, എന്താണ് ഇതിൽ ചെയ്യല്ല, എന്താ പറയുക, അനുകൂലം സാഹചര്യം ഒത്തു വന്നാൽ സ്വന്തമായിട്ട് ചെയ്യാലോ. ആ അത് ചെയ്യാം. ആ ഇപ്പം അറിയുന്നൊരു പാച്ച് വർക്കർ ചിലപ്പോൾ ഗ്യാസ് വെൽഡിങ്ങിലൊക്കെ പണ്ട് ഒരു കളിക്കാരനായിരുന്നു. ചിലപ്പോൾ നമ്മളെ അപ്പന്മാരൊക്കെ ചിലപ്പോൾ എന്താ പറയുക മെക്കാനിക്കന്മാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവും വീട്ടിൽ തന്നെ. അങ്ങനെയാണെങ്കിൽ അവർക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാം, വെറുതെ ഇതിൻ്റെ പുറത്തിലേക്കൊക്കെ കൊടുക്കുന്നു. ചിലപ്പോൾ സീം ഇട്ട ആൾക്കാരായിരിക്കും, തിരിച്ച സീനിലേക്ക് നമുക്ക് എടുക്കാം, അതൊരു ഇഷ്യമുള്ള കാര്യമല്ല.
നീന്താൻ പഠിച്ചാരെങ്കിലും മറക്കൂടാ. ഇല്ല അതുപോലെ തന്നെ. പിന്നെ ഈ ഫ്ലോർ നമുക്ക് രണ്ട് രീതിയിൽ പാച്ച് വർക്ക് ചെയ്യട്ടോ. ഒന്ന് നമുക്ക് ഫ്ലോർ ഫുള്ളായിട്ട് മാറ്റാൻ പറ്റും. ഫ്ലോർ ഫുള്ളായിട്ട് മാറ്റാന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്ലോർ മൊത്തം വാങ്ങാൻ കിട്ടും. അത് മൊത്തം ഒരു ചിലവ് വരുത്തി ഒരു 10-15 റുപ്യാൻ അടുപ്പിച്ച് ചിലവ് വരും. 15 മേലിൽ വരും. കാരണം ഒരു ഫ്ലോറിന് 1200 റുപ്യ റേഞ്ച് ആയിട്ട് വിലയുണ്ട്. പിന്നെ അതിൻ്റെ ഗ്യാസ് വെൽഡിങ് ഫിറ്റിങ് കട്ടിങ് ആ ചിലവ് പെയിൻ്റ് അടിക്കാനുള്ള ചിലവ് എല്ലാം കൂടി ഒരു 10-15 റുപ്യ ചിലവ് വരും. പക്ഷേ ഇതിനൊന്നും അത്ര തുരുമ്പൊന്നും കയറിയില്ല. ചില ഫ്ലോറൊക്കെ കണ്ടാൽ അറിയാം ചിലപ്പോൾ എന്താ പറയുക അതന്നെ ആ ഫീൽ ആവും. സി ഐ ഡി മ്യൂസിയം വണ്ടിയാവും താഴേക്ക് അറിയാം. അങ്ങനത്തെ അവസ്ഥയിലാണോ പക്ഷെ അതേപോലെ പക്ക കൊണ്ടടക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒന്നുമില്ല ഒരാളെ കൈ പോലെ ഉണ്ടാവും. അതൊക്കെ വണ്ടിനെ സ്നേഹിക്കുന്നോ വണ്ടിനെ എങ്ങനെ കൊണ്ടടക്കുന്ന അതുപോലെ ആൾക്കാരുടെ കൈ പോലെ ഉണ്ടാവും. പിന്നെ ഉപ്പ് കാറ്റില്ല സ്ഥലവും നമ്മളെ തെക്കുംപാറ പോലത്തെ പ്രദേശത്താണെങ്കിൽ ഉപ്പ് കാറ്റ് സ്ഥലങ്ങളാണ് അവിടെയൊക്കെ. പിന്നെ അതൊരു ദോഷം ചെയ്യുന്ന കാര്യം ശരിയാണ്. എന്റെ ബാംഗ്ലൂർ ഇല്ലാത്ത തുരുമ്പ് ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷം എത്തിയിട്ടുണ്ട് രണ്ടുമൂന്നെണ്ണം. കഷ്ടപ്പെടുന്നുണ്ട് ഞാനും. അപ്പൊ ഫുള്ളായിട്ട് ബാച്ച് വർക്ക് കാണിക്കുന്നൊന്നുമില്ല. അപ്പൊ ഇന്ന് ഇതുവരായിട്ട് ഇത്രേ ചെയ്യുന്നുള്ളൂ. നമ്മൾ ഏകദേശം ഒരു ഈ ഏരിയ കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ മനോഹരേട്ടനോട് പറഞ്ഞ് ചെയ്യിപ്പിച്ചാന്ന് ഈ വീഡിയോ. മൂപ്പർ തിരക്കുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചാന്ന്. മൂപ്പർ മുഖം ഇടണ്ടെന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് ഇടാത്തത്. പിന്നെ ഇപ്പതാ ഇന്ന് ഇത്രേ ഉള്ളൂ, ഈ ഏരിയ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതന്നെ ഇത്രയും സമയം എടുത്ത് കണ്ടല്ല, ഒരു 10-20 മിനിറ്റോളം വേണോ ഒരു ചെറിയ പീസ് ബിൽഡ് ചെയ്യാൻ. നമ്മളെ മനോഹരേട്ടൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങി ഇപ്പോൾ നേരെ തിരിച്ചു പോവുകയാണ്. വണ്ടി ഇന്ന് കിട്ടൂല എന്തായാലും. ഒരു ദിവസം നാളെ വൈകുന്നേരം അല്ലെങ്കിൽ മറ്റന്നാളെ രാവിലെ തരാമെന്നാണ് പറഞ്ഞത്. എന്തായാലും കുറച്ച് അത്യാവശ്യം പണിയുണ്ട്, അയച്ചപ്പോൾ നല്ല പണിയുണ്ട്. അല്ല കുറച്ചും കൂടി ബാച്ച് ഉണ്ട്. അപ്പോൾ അടിഭാഗത്തുണ്ട്, അടിഭാഗത്ത് കുറച്ച് ബാച്ച് ഉണ്ടായത് കൊണ്ട് അതിൻ്റെ ടൈമും കൂടി എടുക്കുമെന്ന് പറഞ്ഞ് അപ്പോൾ നമ്മൾ വീലയക്കുന്ന നെട്ടും കൊണ്ടുപോയി കൊടുത്ത് കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റാക്കി അവിടെ വെച്ചു. നമ്മൾ ബാറ്ററി എടുത്തിട്ട് പോവുകയാണ് തിരിച്ചിട്ട്. നമുക്ക് നമ്മളെ പ്രകൃതി രമണീയമായ നമ്മളെ റോഡിലൂടെ തിരിച്ചങ്ങോട്ടൊരു യാത്ര അങ്ങോട്ട് നമ്മുടെ തെക്കുംപാടേക്ക്. ഈ വഴി ആ പ്രകൃതി രമണീയമായ വഴി ഞാൻ പറഞ്ഞില്ല, ഒരു സിംഗിൾ റോട്ടിലൊക്കെ കൂടി ഇങ്ങനെ പോകുന്നു. പൊതുവെ 40 റേഞ്ചിൽ ഇങ്ങനെ പോകുന്നു. പക്ഷേ ഈ സ്ഥലത്തേക്ക് കൂടി പോകാൻ നല്ല രസമുണ്ട്. കുറച്ച് വയലുകൾ ഇതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അല്ലേ. ഇത് എന്ന് പറഞ്ഞൊരു ഫീലാണ് കണ്ടോ എൻ്റെ പൊന്നു മക്കളെ, ഇതൊരു ഒന്നൊന്നര ഫീലാണ്. ഈ സ്ഥലത്തേക്ക് കൂടി വരാൻ വരുന്നത് അത് കഴിഞ്ഞാൽ അടുത്തൊരു ഫീലും കൂടി ഉണ്ട്. ഫീലോ ഫീലാണ്, നാട്ടിലൊക്കെ നാട്ടുപുറം അതൊരു ഫീല് തന്നെയാണ്. പിന്നെ അടുത്ത കാര്യം, അടുത്ത എപ്പിസോഡ് തന്നെ ചിലപ്പോൾ ഈ വണ്ടി കിട്ടിയതിന് ശേഷം വിടും. അതിലിപ്പോൾ ചെയ്യാനുള്ളത് പറഞ്ഞാൽ വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെയിൻ്റ് അടിക്കാനുണ്ട്. പെയിൻ്റ് അടിച്ച് അടിയൊക്കെ ക്ലിയർ ചെയ്ത് ഫുള്ള് ക്ലീൻ ചെയ്യണം അല്ലേ. സാധാരണ പെയിൻ്റ് അടിയല്ല, സാധാരണ പെയിൻ്റ് അടിയല്ല, ഇത് നമ്മൾ തന്നെ ചെയ്യാൻ പോകുന്നത്. അതുകൂടി ചെയ്ത നമ്മളെ വണ്ടിന്റെ ഫ്ലോറിന്റെ പണി തീരും. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നീങ്ങാം. എന്തെല്ലാം പണി ബാക്കിയുള്ളത്? ഇനി അതിലെന്തൊക്കെ പണി ബാക്കിയുണ്ടെന്ന് വെച്ചാൽ അതിന്റെ റേഡിയേറ്റർ കൂളന്റ് മാറ്റാനുണ്ട്. അതിപ്പോ പച്ചവെള്ളം ഒഴിച്ചിട്ടില്ലേ, നമുക്ക് കൂളന്റ് ഒഴിക്കണം. മുന്നോ അത് ഫുൾ ചളിയാണ് ആ വണ്ടിയിലുള്ളത്, അത് മാറ്റണം. പിന്നെ നമുക്ക് അതിൽ ചെയ്യാൻ ഫ്ലോർ ഇപ്പൊ അമ്മന് ചെയ്ത് കഴിഞ്ഞ് റൂഫ് കഴിഞ്ഞ ഡാഷ് ബോർഡ് അയക്കാണ്ട് ഡാഷ് ബോർഡ് അയച്ച് ഡാഷിന്റെ അടിയൊക്കെ ഫുള്ളായിട്ട് ഒന്ന് ക്ലീൻ ചെയ്യണം. അതൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്. പിന്നെ എ സി ഇല്ലാത്ത വണ്ടി ആയതുകൊണ്ട് എ സി ക്ലീൻ ചെയ്യാനില്ല, കാരണം ഡെൽറ്റ കിട്ടിന്റെ എ സി ഓൾറെഡി ക്ലീൻഡ് ആണ്. അപ്പോ അതിലൊന്നും ചെയ്യാനില്ല. പിന്നെ അണ്ടർബോഡി വാഷ് ചെയ്യാനിപ്പോ കടയിൽ തന്നെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമ്മൾ കട്ടപ്പുറത്ത് ഇട്ടിട്ട് വാഷ് ചെയ്യണം. ആ എന്നാലേ അണ്ടർബോഡി ഇപ്പൊ ചെയ്യാൻ. ഇത് വേറൊരു പ്രകൃതി രമണീയമായ സ്ഥലം. ആ ഇതാണ് നമ്മുടെ നാട്. എന്നാലും ഒന്നും കൂടി കാണിച്ചു കൊടുത്തേക്കാം. സ്റ്റാർട്ടിങ് ഇവിടുന്നായിരിക്കും അധിക വീഡിയോ. പുയൽ മത്സ്യങ്ങൾ പിടിക്കാൻ വേണ്ടി തോണിക്കാറുണ്ട്. അല്ല ഞാന് പോയാ പോയാന്ന് പറഞ്ഞാല് തെറ്റ് വേണ്ടാന്ന് വെച്ചിട്ട് പുഴ എന്ന് തന്നെ പറഞ്ഞേക്കാം. ഒരു മഴ വന്നതിന് കുറെ പ്രശ്നം നടന്നിന്, എന്നൊരു പുഴ വന്നതിന് പ്രശ്നം നടക്കണ്ട. അപ്പൊ കാശ് നമ്മൾ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും പോകുന്നത്, വിചാരിച്ച പോലെ വണ്ടി തിരിച്ച് കിട്ടിയില്ല. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ അവിടെ തന്നെ വൃത്തിയാക്കിയ കാര്യങ്ങളൊക്കെ വണ്ടി ഇപ്പൊ തൽക്കാലം ഇപ്പൊ നിർത്തിയെന്ന്. ഇനി ഒരു 2 ദിവസത്തിനുള്ളിൽ ശേഷം മാത്രമേ വണ്ടി നമുക്ക് തിരിച്ചു കിട്ടൂ. അപ്പൊ അതിനുശേഷം മാത്രമേ നമ്മൾ രജിസ്ട്രേഷൻ ബാക്കി നടക്കത്തുള്ളൂ. രജിസ്ട്രേഷൻ പാർട്ട് 4.3 എന്നൊക്കെ പറയുന്ന അവസ്ഥയിൽ പോയി. 4.2 വർക്കുണ്ട്, 3 വർക്കുണ്ട്. അങ്ങനെ ആ ഫ്ലോറിന്റെ പണി തീരുമോ? അപ്പോ മറ്റൊരു വീടായിട്ട് വരുന്നവരെ.